ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് ഞാനിവിടെ ഉണ്ടാക്കുന്നത് ബക്കറ്റ് ചിക്കനാണ്. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്: മുളക് പൊടി 4 ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി 2 ടീസ്പൂൺ, ലേശം മല്ലിപ്പൊടി, കുരുമുളക് പൊടി 1/2 ടീസ്പൂൺ, ഉപ്പ് ആവശ്യത്തിന്, ഗരം മസാല 1/2 ടീസ്പൂൺ, ഓയിൽ ഒഴിച്ച് അരച്ചെടുത്ത ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കോൺഫ്ലവർ 1/2 ടീസ്പൂൺ, ഒരു ചെറുനാരങ്ങ നീര്, ചിക്കൻ നല്ലോണം വരഞ്ഞ് വെച്ചിട്ടുണ്ട്. ശരിക്കും മസാല പിടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി ഒരു ബൗളിലേക്ക് എല്ലാ പൊടികളും ഇട്ട് കൊടുത്തതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. അതിനുശേഷം കോൺഫ്ലവറും നാരങ്ങാ നീരും ആവശ്യത്തിന് ഉപ്പും ചേർക്കുക. നല്ലോണം മിക്സ് ചെയ്യുക. മസാല ചിക്കനിലേക്ക് തേച്ച് പിടിപ്പിച്ച് കൊടുക്കണം. ഞാൻ മസാല ശരിക്കും തേച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് 1 മണിക്കൂർ നേരത്തേക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റി വെക്കാം. ഇനി ഫ്രിഡ്ജിൽ നിന്നെടുത്ത ചിക്കൻ ചുട്ടെടുക്കുന്നതിനായി ഒരു കമ്പ് കുത്തി വെച്ചിട്ടുണ്ട്. ഇനി ഒരു വാഴയിലെടുത്ത് കഴുകിയതിന് ശേഷം ഈ കമ്പിന് മുകളിലൂടെ വെച്ച് കൊടുക്കാം. അതിനുശേഷം ചിക്കൻ കമ്പിലേക്ക് വെച്ച് കൊടുക്കാം. ചിക്കൻ അതിലേക്ക് നല്ലോണം ഫിക്സ് ചെയ്ത് കൊടുക്കണം, അല്ലാതെ ചൂട് തട്ടുമ്പോൾ ഇളകിപ്പോകും. നമുക്ക് ടിൻ കൊണ്ട് മൂടി വെക്കാം. അതിനുശേഷം ചെറുതായി തീ വെച്ച് കൊടുക്കാം. കുറേ അധികം തീ വെച്ചാൽ ചിക്കൻ കരിഞ്ഞു പോകും. ഈ തീ അണഞ്ഞതിന് ശേഷം നമുക്ക് ടിൻ മാറ്റി നോക്കാം. അപ്പോൾ നമ്മുടെ ബക്കറ്റ് ചിക്കൻ റെഡി ആയിട്ടുണ്ട്. നല്ലൊരു റെസിപ്പിയാണിത്. എല്ലാവരും ട്രൈ ചെയ്യാം. ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കല്ലേ. ഇനി അടുത്ത വീഡിയോയുമായി കാണാം. താങ്ക് യു.